ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ ദേശവിളക്ക് നടക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. തത്തപ്പള്ളിയിൽ വന്നതിന് ശേഷമുണ്ട് ഞാൻ ദേശവിളക്ക് കാണുന്നത്. അതിൽ പിന്നെ എല്ലാ വർഷവും ഞാനിവിടെ വന്ന് തൊഴാറുണ്ട് കേട്ടോ. ഈ വർഷം കുറച്ചും കൂടി സ്പെഷ്യലാണ് കേട്ടോ എനിക്ക്. കാരണം ദേശവിളക്ക് കാണാനായിട്ട് വന്ന് ദീപാരാധനയ്ക്ക് ശേഷം കുറച്ച് നേരം അവിടെ നിന്ന് തൊഴുത് അവിടുന്ന് സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. കാരണം ഞങ്ങളൊരു മൂവിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൂവി കണ്ട് തിരിച്ചു പോരുമ്പോൾ ഒരു മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ചായ കുടിക്കാൻ തോന്നിയപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് പതിയെയാണ് ഞങ്ങൾ വന്നത്. ഒരു 1:30 ആയപ്പോഴേക്കും തത്തപ്പള്ളിയിലെത്തി. അപ്പോഴും ദേശവിളക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇനി എതിരേൽപ്പ് നടക്കാൻ സമയമായെന്ന്. അപ്പം ഞാൻ ചോദിച്ചു അതെന്താന്ന്. കാരണം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ദേശവിളക്ക് കണ്ടിട്ടുണ്ട്, പക്ഷേ എതിരേൽപ്പ് ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു എന്നാൽ വണ്ടി സൈഡാക്ക്, നമുക്ക് ഇത് കണ്ടിട്ട് പോകാമെന്ന്. ചേട്ടൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ടും കുറേ ആചാരങ്ങളുണ്ട്, കുറേ സമയമാവുമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, കണ്ടിട്ട് പോകാമെന്ന്. കാരണം ഇതൊക്കെ വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നൊരു ആചാരങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ പിന്നെ അത് കണ്ടു കളയാമെന്ന്. ഏകദേശം നല്ല ടൈം ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കുറേ ഭക്തജനങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. താലവും ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ താലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തുള്ളലും താലവും ചെണ്ടമേളവും ചിന്തുപാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചിന്തുപാട്ടിലൊരു ചേട്ടൻ നല്ല ഭംഗിയായിട്ട് കൊടുങ്ങല്ലൂർ അമ്മയുടെ പാട്ടൊക്കെ പാടിയിട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. എതിരേൽപ്പ് കഴിഞ്ഞതിന് ശേഷവും കുറച്ച് പൂജകൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവസാന പൂജയായിരുന്നു എന്ന് തോന്നുന്നു, ആഴി പൂജ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ കരുതി ലേറ്റായാലും കുഴപ്പമില്ല, അതും കൂടെ കണ്ടിട്ട് വീട്ടിലേക്ക് പോകാമെന്ന്. എല്ലാവരും അത് കാണാനായിട്ട് എഴുന്നേറ്റ് നിന്നിട്ടാ. അത് തുടങ്ങിയപ്പോഴേക്കും ഞാനും അവിടെ പോയി നിന്ന് അതൊക്കെ കണ്ടു കഴിഞ്ഞ ശേഷമുണ്ടാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സീ യു സൂൺ.